ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന പോലെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കോളിഫ്ലവർ ഫ്രൈഡ് റൈസാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും റെഡിയാക്കിയെടുക്കാം. ആദ്യമേ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു വലിയ പീസ് ഇഞ്ചിയും 4-5 പീസ് അല്ലി വെളുത്തുള്ളിയും അരിഞ്ഞ് ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് ലൈറ്റ് ഗോൾഡൻ കളറായി വരുമ്പോൾ ഞാനിവിടെ 3 വലിയ സവാള അരിഞ്ഞതുണ്ട്, അതോടെ ചേർത്ത് കൊടുക്കാം. സവാളയും ഒന്ന് ഗോൾഡൻ കളറായി വരണം, ഒരു ലൈറ്റ് ബ്രൗൺ ആയി വരണം. അപ്പോൾ നമ്മുടെ സവാള നല്ലതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല പൊടി ചേർക്കുവാണ്. 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ തൊട്ട് 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നട്ട്മേഗിൻ്റെ നമ്മുടെ ജാതിക്കായുടെ പൊടി 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നമ്മുടെ മസാലകളെല്ലാം നല്ലതായിട്ട് റോസ്റ്റ് ചെയ്തെന്ന് വഴറ്റി നല്ല മൂപ്പിച്ച പച്ച മണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ മസാലകളെല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 വലിയ തക്കാളിക്ക് ചെറിയ പീസുകളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഈ സമയത്ത് നമുക്ക് ഇട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ തക്കാളിക്കായെല്ലാം നല്ലതായിട്ട് മസാലയോട് കൂടെ ചേർന്ന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം. ഞാനിവിടെ 2 ബേ ലീവ്സ് ചേർത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചിക്കനൊക്കെ റോസ്റ്റ് ചെയ്യുന്നത് തേങ്ങാപ്പാലിലാണ്. ഇവിടെ ഞാൻ 1/2 ക്രീമാണ് ഉപയോഗിക്കുന്നത്. 1 കപ്പ് 1/2 ക്രീം യൂസ് ചെയ്യുവാണ്. അതുകൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. ഇപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഞാനിവിടെ 1.5 കിലോ ചിക്കൻ പീസുകളാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈഡ് റൈസിന് വേണ്ടി ഞാനിവിടെ ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചതിന് ശേഷം 4 ചെറിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്
ഒരു പിഞ്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ ഒരു വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കോളിഫ്ലവർ ഫ്രൈഡ് റൈസാണിത്. ഇത് നമുക്ക് ചിക്കൻ റോസ്റ്റ് ഒന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു കോളിഫ്ലവറിൻ്റെ പകുതിയോളം ചെറിയ പീസുകളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതോട് ചേർത്ത് കൊടുക്കുവാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. കോളിഫ്ലവർ ഒന്ന് ലൈറ്റായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങ് വെന്ത് പോവണ്ട. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കോളിഫ്ലവറും ഉള്ളിയും നല്ലതായിട്ട് യോജിച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ 2 കപ്പ് ബസ്മതി റൈസ് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോട് ചേർത്ത് കൊടുക്കാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് ഉപ്പ് ആവശ്യമുള്ളതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒരു ലൈറ്റ് യെല്ലോ കളർ വന്നിട്ടുണ്ട് നമ്മുടെ റൈസിന്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഇത് നല്ലൊരു ഭംഗിയും കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈഡ് റൈസാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ടീസ്പൂണോളം വനില എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ പ്രത്യേക ഒരു മണമാണ് നമ്മുടെ ഫ്രൈഡ് റൈസിന്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു 5 മിനിറ്റും കൂടെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഒരു 15-20 മിനിറ്റോളം നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചാറ് ഒന്നുകൂടെ ഒന്ന് കുറുകി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരണം. ഇതാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ പരുവം. അപ്പോൾ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന 2 റെസിപ്പീസാണിത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലത്തെ ഫ്രൈഡ് റൈസും ചിക്കൻ റോസ്റ്റും ഒക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ. ബൈ. താങ്ക് യു.